വെൽക്കം ബാക്ക് ടു എജ്വാലറ്റ്. പ്ലസ് ടു മാത്സ് ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഒരു പാർട്ട് വീട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഡിറ്റർമിനൻ്റ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അടുത്ത സെക്ഷൻ അഡ്ജോയിൻ്റ് എങ്ങനെ കാണാം, കോ ഫാക്ടർ, മൈനർ, ഇൻവേഴ്സ്, ഇത്രയും നാല് ടോപ്പിക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. മാത്സ് എത്ര ടഫുള്ള കുട്ടികൾക്കാണെങ്കിലും ഈ മാർക്ക് വാങ്ങിയെടുക്കാനായിട്ട് പറ്റും. അത്രയും സിമ്പിൾ ടോപ്പിക്കാണ്, ഉറപ്പായിട്ടുള്ള ചോദ്യം കൂടിയാണ്. ഓക്കെ, സോ നമുക്കതിനായിട്ട് ഇപ്പോൾ ഈ ബുക്ക് ഒന്ന് മാറിപ്പോയിട്ടുണ്ടോ ഒന്ന് ക്ഷമിക്കുക, നമുക്ക് നെക്സ്റ്റ് ക്ലാസ് തൊട്ടിട്ട് ശരിയാക്കാം. സോ നമുക്കിവിടെ ഒരു 2x2 മെട്രിക്സ് വന്നിട്ട് ആ 2x2 മെട്രിക്സിൻ്റെ അഡ്ജോയിൻ്റ് കാണാൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. ജസ്റ്റ് നമുക്ക് നോക്കാം, ഒരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ എക്സാമ്പിൾ തന്നേക്കാണ് 2, 4, 3, 6 എന്ന് പറഞ്ഞു. ഈ ഒരു മെട്രിക്സിൻ്റെ ഡിറ്റർമിനൻ്റ് അതുപോലെ തന്നെ ഡിറ്റർമിനൻ്റ് അതിനെ കണ്ടുപിടിക്കാൻ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു. ഇനി അഡ്ജോയിൻ്റ് കാണാൻ പറഞ്ഞാൽ വളരെ ഈസിയാണ്, ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. ഇതിലെ ഈ ഒരു ഡയഗണൽ, ഈ രണ്ട് എലമെൻറ്റ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക. അപ്പോൾ 2ഉം 6ഉം എന്തായി മാറും? 6ഉം 2ഉം ആയിട്ട് മാറും. ഓക്കെ, ദെൻ ഇവിടെ ഒക്കെ ഈ 3നും 4നൊക്കെ സൈൻ മാറ്റുക. സൈൻ മാറ്റുക എന്ന് പറഞ്ഞാൽ +4 എന്നുള്ളത് -4 ആക്കുക, +3 എന്നുള്ളത് -3 ആക്കി മാറ്റുക. സോ ഇതാണ് ഇതിൻ്റെ അഡ്ജോയിൻറ്റ്. നമുക്ക് വേറെ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ 2, 3, 2, -3, 6, -6, 8 ഇങ്ങനെയുള്ളൊരു മെട്രിക്സ് തന്നു. ഇതിൻ്റെ അഡ്ജോയിൻ്റ് നമ്മൾ ഇങ്ങനെയാണ് എഴുതുക, അഡ്ജോയിൻ്റ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എ എന്ന് പറഞ്ഞ മെട്രിക്സ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഡയഗണൽ എലമെൻറ്റ്സ്, ഈ രണ്ട് എലമെൻറ്റ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുക. ഇവിടെ 8ഉം ഇവിടെ 2ഉം. ഈ -3 -6 ഒക്കെ സൈൻ മാറ്റുക. നെഗറ്റീവ് എന്നുള്ളത് എന്താവും? പ്ലസ് ആവും. ഇവിടെയും പ്ലസ് ആവും. ഇവിടെ പ്ലസ് എന്നുള്ളത് നെഗറ്റീവായി, അപ്പോൾ നെഗറ്റീവ് എന്നുള്ളത് എന്താവും? പ്ലസ് ആവും. സോ ഇതാണ് ഒരു 2x2 മെട്രിക്സിൻ്റെ അഡ്ജോയിൻ്റ് കാണാനുള്ള സ്റ്റെപ്പ്. ഇനി 3x3 ആണ് നമുക്ക് കുറച്ചും കൂടി സ്റ്റെപ്പ് ഉള്ളത്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എടുക്കാം, ആ ക്വസ്റ്റ്യനിൽ നിന്ന് അതിൻ്റെ കോ ഫാക്ടർ എങ്ങനെ കാണാം, മൈനർ എങ്ങനെ കാണാം, അതുപോലെ തന്നെ അഡ്ജോയിൻ്റ് എങ്ങനെ കാണാം, ഇൻവേഴ്സ് എങ്ങനെ കാണാം. ഇത്രയും സെക്ഷൻസാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, സോ ഇതാണ് ഒരു മെട്രിക്സ് എന്ന് വിചാരിക്കുക. 3x3 മെട്രിക്സ് ആണ്, 3 റോസും 3 കോളംസും ഉള്ളൊരു മെട്രിക്സ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം ഓരോ എലമെൻറ്റ്സ് എഴുതാം. A11 എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളത്തിലെ എലമെൻറ്റ് 4 ആണ്. ഇനി A12 എന്ന് പറഞ്ഞാൽ എന്താ? ഫസ്റ്റ് റോയിലെ സെക്കൻഡ് കോളത്തിലുള്ളത് -4 ആണ്. A13 ഫസ്റ്റ് റോയിലെ തേർഡ് കോളം, ഫസ്റ്റ് റോയിലെ തേർഡ് കോളം, ഇത് -2. അതുപോലെ A21 എന്ന് പറഞ്ഞാൽ എന്താ? സെക്കൻഡ് റോയിലെ ഫസ്റ്റ് കോളം 5 ആണ്. A22 എന്ന് പറഞ്ഞാൽ സെക്കൻഡ് റോ സെക്കൻഡ് കോളം ആരാണ്? -4 ആണ്. ദെൻ A23 എഴുതാം. A23 എന്ന് പറയുമ്പോൾ സെക്കൻഡ് റോ തേർഡ് കോളം, തേർഡ് കോളം ആരാണ്? 2 ആണ്. ഇനി ഇതുപോലെ A31 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് റോയിലെ ഫസ്റ്റ് കോളം, തേർഡ് റോയിലായിരിക്കണം ഫസ്റ്റ് കോളത്തിൽ ആരാണ്? ഇതാണ്, 2. ദെൻ A32 എന്ന് പറയുമ്പോൾ തേർഡ് റോ സെക്കൻഡ് കോളം 2 ആണ്. ദെൻ A33 എഴുതുമ്പോൾ 8 എന്ന് വരും. ഇങ്ങനെ നമുക്കിത് എല്ലാ എലമെൻറ്റ്സും കിട്ടി. ഇത് ആദ്യം എഴുതി വയ്ക്കുക. നമ്മൾ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്, ഇപ്പോൾ A11 എല്ലാ എലമെൻറ്റ്സും കിട്ടി, ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒക്കെ മൈനറുകളാണ്. M11 ആണ്. മൈനർ M11 എന്ന് പറഞ്ഞു നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 4 അല്ലേ, ആ 4 റോയും കോളും അങ്ങോട്ട് ഒന്ന് ഡിലീറ്റ് ചെയ്യുക. ഇതിൻ്റെ ഈ റോയും ഇതിൻ്റെ ഈ കോളം അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക. ബാക്കിയുള്ളത് ആരൊക്കെയാണ്? ഈ റോയും കോളം നിങ്ങൾ ജസ്റ്റ് പെൻസിൽ കൊണ്ടും ജസ്റ്റ് മാർക്ക് ചെയ്താൽ മതി. ഈ റോയും 4 റോയും വെട്ടി അതിൻ്റെ കോളം വെട്ടി, ബാക്കി -4, 2, 2, 8 ഇങ്ങനെ എഴുതി. കണ്ട, ഇനി എന്ത് ചെയ്യുക? ഇതിനെ ഇങ്ങനെ ഇൻറ്റു ചെയ്യുക. 8 × -4 എന്താണ്? -32 ആണ്. എന്നിട്ട് -2 × 2, 4. അപ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടുക? -36. അപ്പോൾ മൈനർ കിട്ടി. ഓക്കെ, ഇനി ഇതിൻ്റെ കോ ഫാക്ടർ കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇതിൻ്റെ കോ ഫാക്ടറാണ് C11. അത് ചോദിച്ചാൽ നമ്മൾ -1 raised എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ 1ഉം 1ഉം കൂടി പ്ലസ് ചെയ്യുമ്പോൾ എന്താ? 2. ഇവിടുത്തെ 1ഉം 1ഉം ഇൻറ്റു ഇവിടെ കിട്ടിയ മൈനർ എന്താണ്? -36. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നെഗറ്റീവിൻ്റെ -1 ഒക്കെ പവർ 2 ആണെങ്കിൽ, ഈവൺ നമ്പർ ആണെങ്കിൽ 1 തന്നെയാണ് ആൻസർ. 1 × -36 എന്താണ്? -36. അപ്പോൾ നമുക്ക് അതിൻ്റെ കോ ഫാക്ടർ കിട്ടി. ഓക്കെ, സോ നമുക്കിനി ഇതുപോലെ ഇത് നോക്കാം. സെക്കൻഡ് എലമെൻറ്റ് ആരാണ്? സെക്കൻഡ് എലമെൻറ്റ് A12 ആണ്. അപ്പോൾ A12 എന്താ ചെയ്യുക? അതിൻ്റെ റോയും കോളും നമുക്ക് ക്യാൻസൽ ചെയ്യാം. A12 -5, അതിൻ്റെ ഈ റോയും അതിൻ്റെ ഈ കോളും ക്യാൻസൽ ചെയ്യാം. ഞാൻ ഫുള്ളായിട്ട് വെട്ടണില്ല, ഇതിൻ്റെ ഈ റോയും അതിൻ്റെ ഈ കോളം വെട്ടുമ്പോൾ നമുക്കിവിടെ 5, 2, 2, 8 നമുക്കത് എഴുതാം. സോ M12 = 5, 2, 2, 8 എന്ന് എഴുതാം. ദെൻ എന്ത് ചെയ്യുക? ഇതേപോലെ നമുക്കിത് 8 × 5 = 14 -2 × 2 = 4, സോ വിച്ച് ഇസ് 36 എന്ന് ആൻസർ കിട്ടും.
36. ഇതിൻ്റെ സി വൺ വണ് കാണാൻ എന്താ ചെയ്യുക, നെഗറ്റീവ് വൺ റേസ് ടു, ഇവിടെ വണ്ണും വണ്ണും ആണ്, സോറി ഇവിടെ നമുക്കിനി എം വൺ ടു ആണ് അല്ലേ, എം വൺ ടു ഇത് സി വൺ ടു ആയിരിക്കും. അപ്പോൾ വണ്ണും ടു കൂടി കൂട്ടുമ്പോൾ ത്രീ റേസ് ടു ഇവിടെ കിട്ടിയ 36. അപ്പോൾ എന്താ നെഗറ്റീവ് വണ്ണിൻ്റെ ഒക്കെ പവർ ഓഡ് നമ്പർ ആണെങ്കിൽ, ഈവൺ ആകുമ്പോൾ വണ്ണാണ്, ഓഡ് നമ്പർ ആണെങ്കിൽ നെഗറ്റീവ് വൺ തന്നെയാണ്. നെഗറ്റീവ് വണ്ണിൻ്റെ 36 എന്താണ്, നെഗറ്റീവ് 36. കണ്ടോ, ഇതേപോലെ നമുക്കിനി അടുത്ത എലമെൻറ്റ് കാണാം. അടുത്തത് എ വൺ ത്രീ ആണ്. എ വൺ ത്രീയുടെ എം വൺ ത്രീ നമുക്ക് കാണാനായിട്ട് ഇങ്ങനെ ചെയ്യാം. എം വൺ ത്രീ ഈക്വൽ ടു ആ നെഗറ്റീവ് ടുവിൻ്റെ, എം വൺ ത്രീ ഈക്വൽ ടു നെഗറ്റീവ് ടുവിൻ്റെ ഈ റോയും ഇതിൻ്റെ ഈ കോളം വിട്ടാൽ, റോയും കോളും. സോ നമുക്ക് ബാക്കി ഫൈവ് നെഗറ്റീവ് ഫോർ ടു ടു ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇത് ഈ നാലിനെ എഴുതി. ഇതുപോലെ ഫൈവ് ഇൻറ്റു ടു ടെൻ ആണ്, മൈനസ് ടു ഇൻറ്റു നെഗറ്റീവ് ഫോർ എന്താ, നെഗറ്റീവ് എയ്റ്റ് ആണ് അല്ലേ. So which is 10 plus 8 എന്ന് വരും, വിച്ച് ഇസ് 80 നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് എം വൺ ത്രീ കിട്ടി. ഇനി സി വൺ ത്രീ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, നെഗറ്റീവ് വൺ റേസ് ടു വണ്ണും ത്രീയും കൂടി കൂട്ടുക, ഫോർ ഇൻറ്റു ഇവിടെ കിട്ടിയ ആൻസർ 18. ഈ ടീവിൻ്റെ പവർ ഫോർ എന്ന് പറഞ്ഞാൽ ഈവൺ നമ്പർ ആണ്, സോ വൺ തന്നെയാണ് വരിക, 18. സോ ആൻസർ 18. നിങ്ങൾ ആലോചിക്കുക, നെഗറ്റീവ് വണ്ണിൻ്റെ പവർ 2, 4, 6, 8, ഈവൺ നമ്പറൊക്കെ വന്നാൽ 1 ആണ്, 3, 5 അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മറ്റേ നെഗറ്റീവ് നമ്പർ തന്നെയാണ് വരിക. ഓക്കെ, അടുത്തത് ഇതുപോലെ നമുക്ക് ചെയ്യാം. എ ടു വൺ ആണ്. എ ടു വൺ എന്ന് പറയുമ്പോൾ 5 ആണ്. 5 ഈ റോയും അതിൻ്റെ ഈ കോളം വെട്ടുമ്പോൾ നമുക്കതിൻ്റെ എം വൺ ത്രീ എം ടു വൺ കിട്ടും. എം ടു വൺ ഈക്വൽ ടു ഇതുപോലെ എഴുതിയിട്ട് അതിൻ്റെ എം ടു വൺ എന്ന് പറഞ്ഞാൽ 5 ആണ് കേട്ടോ. 5 ആണ് നോക്കുന്നത്. എ ടു വൺ 5 ഇത് രണ്ടും ക്യാൻസൽ ചെയ്യും. നമുക്ക് നെഗറ്റീവ് 5, 2 നെഗറ്റീവ് 5, 2 ഇവിടെ 2 8 ഇതുപോലെ ചെയ്യാം. 5 × 8 × -5 എന്ന് പറഞ്ഞാൽ -40. മൈനസ് 2 × -2 എന്താണ്, -4. സോ വിച്ച് ഈസ് -40 + 4 -36 എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് എം ടു വൺ കിട്ടി. എം ടു വൺ ആണിത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സി ടു വൺ കാണാൻ എന്ത് ചെയ്യാം, നെഗറ്റീവ് വൺ റേസ് ടു ടു വൺ കൂടി കൂട്ടുമ്പോൾ 3 × -36. നമുക്ക് ഇവിടെ ഓൾറെഡി ഓഡ് ആണ്, സോ -1 × -36 + 36 എന്ന് കിട്ടും. ഇതേപോലെ നമുക്കിനി ഓരോ 1 by 1 ആയിട്ട് ചെയ്യാം. ഇത്രയും ആൻസേഴ്സൊക്കെ കിട്ടി. എം ടു വൺ വരെ കിട്ടി. നമുക്കിനി അടുത്ത എലമെൻ്റ് ആരാണ്, എ ടു വൺ വരെ എത്തി. ഇനി എ ടു ടു ആണ്. എ ടു ടു എന്ന് പറഞ്ഞാൽ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളത്തിൽ പെട്ട നെഗറ്റീവ് 4 ആണ്. ഈ ആളുടെ എന്തൊക്കെ കട്ട് ചെയ്യുക, അതിൻ്റെ റോയും ഇതിൻ്റെ ഈ റോയും ഇതിൻ്റെ ഈ കോളം ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി ആരൊക്കെയാണ്, 4 - 2 = 2 8 അല്ലേ. 4 - 2 = 2 8. നമുക്ക് അതിൻ്റെ എം ടു ടു കണ്ടുപിടിക്കാം. സോ അതിനായിട്ട് 8 × 4 = 32 ആണ്. 32 - 2 × -2 = -4 വിച്ച് ഈസ് 36 നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ സി ടു ടു അല്ലേ, സി ടു ടു കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യുക, ഇതേപോലെ തന്നെ ചെയ്യുക. സി ടു ടു ഈക്വൽ ടു -1 - 2 × 4 ഇൻറ്റു ഇവിടെ കിട്ടിയ ആൻസർ 36. സോ പവർ നമുക്ക് 4 വന്നാൽ 1 തന്നെയാണ്. 1 × 36 = 36 എന്ന് ആൻസർ കിട്ടി. അടുത്തത് എ ടു ടു കഴിഞ്ഞു. എ ടു ത്രീ അടുത്ത ആളാണ്. 2 ആണ് ടുവിന് നമുക്കിതുപോലെ എം ടു ത്രീ കാണാം. അതിൻ്റെ ഈ റോയും അതിൻ്റെ ഈ കോളം കട്ട് ചെയ്യുന്നു. സോ നമുക്കിവിടെ 4 - 5 = 2 എന്ന് നമുക്കിതുപോലെ ചെയ്യാം. 8 - -10 ചെയ്യുമ്പോൾ ഇതുപോലെ 18 എന്ന് ആൻസർ കിട്ടുന്നു. അതേപോലെ അതിൻ്റെ കോ ഫാക്ടറും കൂടി കണ്ടുപിടിക്കാം. സോ ഇതേപോലെ നമ്മളിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചെയ്തത്, അതേപോലെ തന്നെ എല്ലാ എലമെൻസിൻ്റെയും കോ ഫാക്ടറും മൈനേഴ്സും കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ എല്ലാ കോ ഫാക്ടറുകളൊക്കെ നമുക്ക് എഴുതാം. സി വൺ വൺ എന്ന് പറഞ്ഞാൽ -36 ആണ്. സി വൺ ടു എന്ന് പറഞ്ഞാൽ -36. സി വൺ ത്രീ 18 ആണ്. അതേപോലെ നമുക്ക് എല്ലാ എലമെൻസും 1 by 1 ആയിട്ട് എഴുതാം. സോ ഇങ്ങനെയാണ് നമുക്ക് എല്ലാ വാല്യൂസും വരാം. നമുക്ക് ഇതിൻ്റെ ഒരു മെട്രിക്സ് ആയിട്ട് നമുക്ക് ഇനി എഴുതാം. ഇതൊക്കെയാണ്, ഫസ്റ്റ് റോയിലെ -36 - -36 18 ആണ്. സെക്കൻഡ് റോയിൽ 36 - 36 - 18. അടുത്ത -18 - -18 9. അപ്പോൾ നമുക്ക് എല്ലാ കോ ഫാക്ടർ മെട്രിക്സ് കിട്ടി. ഇനി ഇതിൻ്റെ അഡ്ജോയിൻ്റ് ആണ് നമുക്ക് വേണ്ടത്. സോ അഡ്ജോയിൻ്റ് കണ്ടുപിടിക്കാനായിട്ട് ഇതിൻ്റെ ട്രാൻസ്പോസ് ചെയ്താം. ഇതിനൊന്ന് റോസ് കോളംസ് ആക്കുക, കോളംസ് റോസ് ആക്കുക. എങ്ങനെ ആക്കുക, ഈ ഫസ്റ്റ് റോനെ നേരെ കോളം ആക്കി എഴുതുക. -36 - -36 = 18. അതേപോലെ സെക്കൻഡ് റോനെ 36 - 36 - -18 - -18 - 9. സോ ഇതായിരിക്കും നമ്മുടെ അഡ്ജോയിൻ്റ് ഓഫ് എ മെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേ ചെയ്തതുപോലെ നിങ്ങൾ ആദ്യം മൈനർ കാണുന്നു, അതിൻ്റെ കോ ഫാക്ടർ കാണാം. ഇത് ഇതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് ആ കോ ഫാക്ടർ മെട്രിക്സ് ചെയ്തിട്ട് അതിൻ്റെ ട്രാൻസ്പോസ് എടുക്കുമ്പോൾ നമുക്ക് ഒരു 3 by 3 മെട്രിക്സിൻ്റെ അഡ്ജോയിൻ്റ് കിട്ടും.
ഓക്കെ. സോ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. 2x2 മെട്രിക്സിനെ എങ്ങനെ അഡ്ജോയിൻ്റ് കാണാം, 3x3 എങ്ങനെ അഡ്ജോയിൻ്റ് കാണാമെന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ഇതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.